ഇത് ആക്സിലറേറ്റർ കൊടുത്തങ്ങ് വിട്ടാ ബ്രേക്ക് ഇത് കാലെടുത്ത് കഴിഞ്ഞാൽ ഇത് വെട്ടാനോ? അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ ഇടണം അല്ലേ? സ്റ്റാർട്ട് ചെയ്തിട്ടാ മതിയോ? ഓഫ് ചെയ്തോ? ഫ്രണ്ട്സ്, ഈ കിടക്കുന്നത് നമ്മുടെ വണ്ടി കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, വിനേഷ് ഹിയർ ആൻഡ് വെൽക്കം ടു മൈ ഹെവി വ്ളോഗ്. ഇന്ന് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഷൈജു ബ്രോയുടെ വീട്ടിലാണ്. അപ്പോൾ ഷൈജു ബ്രോ ഇപ്പോൾ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു. കാരണം ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷൈജു ബ്രോയുടെ അടുത്ത് പുല്ല് വെട്ടുന്ന സമയത്ത് ഞങ്ങളെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ വന്ന് പുല്ല് വെട്ടാൻ പോവുക. ഷൈജു ബ്രോ ഞങ്ങളെ പഠിപ്പിക്കാൻ പോവുക പുല്ല് വെട്ടുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇവരുടെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി അത്യാവശ്യം പറമ്പൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഇന്ന് ഇവരുടെ ലോണും എല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഷൈജു ബ്രോ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കാം ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ പുല്ല് വെട്ടുന്ന കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഷൈജു ബ്രോ, ഹായ്. അപ്പം എങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ്? ഇങ്ങോട്ട് ഇത് വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു എങ്ങനെയാണ് സെറ്റപ്പ്? ഇത് ലോൺ മോർ. ഓക്കെ, ഈ വണ്ടി അല്ലേ? ഇത് ഓടിച്ച് പുല്ല് വെട്ടാം നമുക്ക്. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം അനുസരിച്ചിട്ട് നമ്മുടെ പുല്ല് എന്തോരം ഹൈറ്റിൽ വേണം. ഓക്കെ, നോർമലി നമ്മളൊരു 3 കിട്ടാൻ വെട്ടാറില്ല. വെട്ടി കഴിയുമ്പോൾ എന്തോരം ഹൈറ്റ് വേണം എന്നുള്ളത്. പിന്നെ ഇത് ഇതിന്റെ ആക്സിലേറ്റർ. ഇതുമ്മേ ചവിട്ടി കഴിയുമ്പോൾ നേരെ മുമ്പോട്ട് പോക്കോളും. കാല് വിട്ട് കഴിയുമ്പോഴേ നിൽക്കും. ഇത് റിവേഴ്സ്. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഇതുമേ കാലെടുത്ത് കഴിഞ്ഞാൽ തനിയെ നിന്നോളൂ. ഇത് ഇതിന്റെ ഹാൻഡ് ബ്രേക്ക് പോലത്തെ സെറ്റപ്പ്. പക്ഷേ ഹാൻഡ് ബ്രേക്ക് കാലം കൊണ്ടാണോ? ഹാൻഡ് ബ്രേക്ക് ഇത് കാലുകൊണ്ട് ചെയ്യണ ഹാൻഡ് ബ്രേക്ക്. അതെ, നിർത്തിയിടുമ്പോൾ കൊടുക്കാനുള്ള ഇത് സ്പീഡ് അഡ്ജസ്റ്റ്. ഇത് നമ്മുടെ ബ്ലേഡ് എൻഗേജ് ചെയ്യുന്ന സംഭവം. ഇത് കഴിയുമ്പോഴത്തേക്കാണ് ഇതിന്റെ വെട്ട് വരുന്നത്. താഴത്തെ ഇത് വെട്ടുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ഓടിച്ചോണ്ട് ഇങ്ങനെ ഓടിച്ചോണ്ടാണ്. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമേ ഞെക്കിയിട്ട് നമ്മളിപ്പോ പുല്ലുണ്ട് ഇതിന്റെ അത് നമ്മൾ വെട്ടണ പുള്ളി ഇതിന്റെ അത് കളക്ട് ചെയ്യും. അപ്പൊ അത് ഇളക്കി എടുക്കാനുള്ള ലിവറാണോ? നമുക്ക് ഇത് ഞെക്കി പിടിച്ചിട്ട് ഈ സാധനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തുറയും. ഇപ്പൊ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ പുല്ല് ഇവിടെ വീഴും. ഓക്കെ ഓക്കെ, പുറയിലെ കൊണ്ടേ പുല്ല് കളയണം. ഓക്കെ, അവിടെ പോകുമ്പോൾ കളിച്ചില്ല. പിന്നെ നമ്മുടെ സാധാ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുക. ഇത് ഇതിന്റെ സ്പീഡ് അഡ്ജസ്റ്റർ. ഈ സാധനം ഇത് ഈ അറ്റം ചേർത്ത് തന്നെ വെട്ടിയെടുക്കാനൊക്കെ പറ്റുമോ നമുക്ക്? കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിടാൻ. ഇതിന്റെ അത് മണ്ണൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ മണ്ണുൾപ്പെടെ പോരും. അല്ല, അതല്ല, നമുക്ക് ഈ ഫുള്ള് ആ പറമ്പിന്റെ അങ്ങ് വരെ ആ അറ്റം വരെയൊക്കെ കവർ ചെയ്തെടുക്കാം. ഇതിന്റെ പേരെന്താന്ന് പറഞ്ഞേ? ലോൺ മോർ. സൈക്ലോൺ എന്നാണല്ലേ കമ്പനിയുടെ നെയിം. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പുല്ല് വെട്ടുന്ന ട്രാക്ടർ എന്ന് പറയാൻ വേണമെങ്കിൽ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി. ലച്ചുവിന് ഓൾറെഡി കാറൊക്കെ ഓടിച്ച് ഇച്ചിരി സെറ്റായി വരുന്നോണ്ട് ഇത് ഓടിക്കാൻ എളുപ്പമായിരിക്കും അല്ലേ? ട്രൈ നോക്കുന്നു. അപ്പൊ ഷൈജു ബ്രോ ഒന്ന് കാണിച്ചേ. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എത്ര സമയം കൂടുമ്പോഴെങ്ങനെ ഈ പുല്ല് വെട്ടി കൊടുക്കേണ്ടത്? ഇതൊരു സമ്മർ ടൈം ഒക്കെ ആകുമ്പോഴത്തേക്ക് 2 ആഴ്ച കൂടുമ്പോഴത്തേക്കും വെട്ടേണ്ടി വരും. 2 ആഴ്ച കൂടുമ്പോഴത്തേക്കും വളർന്നു വരും അല്ലേ? അപ്പൊ ആ സമയം കൊണ്ട് പെട്ടെന്ന് വളരെ സമ്മറിലാണ് ഇത് വെട്ടാതെ നമ്മൾ വെട്ടാറില്ല. വിന്റർ മഴയൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ വെട്ടാറില്ല എപ്പോഴും. ഓക്കെ, അല്ല ഇത് വെട്ടാതിട്ടിരുന്ന എന്തെങ്കിലും പ്രശ്നം കഴിഞ്ഞാൽ ഭയങ്കര കാടായി പോകും. അങ്ങനെയാ? അല്ലാതെ ഈ പുല്ല് ഉണങ്ങി പോകുന്ന പരിപാടി അങ്ങനെയൊന്നുമില്ല അല്ലേ? കാണാൻ ഒരു വൃത്തി ഉണ്ടാവത്തില്ല, ഭയങ്കര. മറ്റേതൊരു മാറ്റിട്ട പോലെ ഇങ്ങനെ കിടക്കില്ല. അപ്പൊ ഫ്രണ്ട്സ്, ദാ ഈ കിടക്കുന്ന പറമ്പാണ് നമുക്ക് വെട്ടാനുള്ളത്. ഇത് അങ്ങോട്ട് ഒത്തിരി ഉണ്ട്, ആ വീടിന്റെ അങ്ങ് അറ്റം വരെ ഉണ്ട്. നോക്കിതാ ഇങ്ങോട്ട് ഈ വീടിന്റെ ചുറ്റും ഉണ്ട്. അപ്പൊ ലച്ചു ഒക്കെ ലോക്ക്ഡൌൺ ഷായിച്ചേട്ടൻ ഇവിടെ പുല്ല് വെട്ടുമ്പോൾ വിളിക്കണം. അതുകൊണ്ട് ഷായിച്ചേട്ടൻ ഇത് ഫുള്ള് പുല്ല് വെട്ടിച്ചിട്ടേ വിടത്തുള്ളൂ നിർബന്ധത്തിലാണ്. ഷൈജു ബ്രോയ്ക്ക് ഒരാളെ കിട്ടാനിരിക്കുമായിരുന്നു. എല്ലാ ആഴ്ചയിലും ഷായിച്ചേട്ടൻ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷൈജു ബ്രോ സ്റ്റാർട്ട് ചെയ്തോ? ഒന്ന് കണ്ടു നോക്കട്ടെ അങ്ങനെ സെറ്റപ്പ്.
ഫ്രണ്ട്സ് പുല്ല് വെട്ടുന്നതിൻ്റെ ഇടയിൽ ഒരാൾ ഫെറാറി കൊണ്ട് കറങ്ങുക, അന്തോണി. ഈ സ്ഥലം ഇതാ വെട്ടിപ്പോയ സ്ഥലമാണ് കേട്ടോ. അതാ ഈ കണ്ടോ, ഇതാ വ്യത്യാസം കണ്ടോ. ഇത് ഇങ്ങനെ ഇത്രയും നമുക്ക് ഇട്ട് കൊടുക്കുന്ന ലെവലിൽ പുല്ല് വെട്ടിയെടുക്കാം. ഇതാ ഇങ്ങോട്ടുള്ള പുല്ല് വെട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് വെട്ടിയെടുക്കാം. ഷൈജു ബ്രോ ഇതിങ്ങനെ കറക്കി കറക്കി വെട്ടിയെടുക്കണം, അങ്ങനെയാണ്. കറക്കി നമ്മളിപ്പോൾ ഈ സൈഡ് വെട്ടി, ഇനി അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇങ്ങനെ അകത്തേക്ക്. ഇത് പെട്രോൾ ഒഴിച്ചാൽ ഓടിക്കുന്നത്? പെട്രോൾ 1 ലിറ്റർ ഒഴിച്ചാൽ എത്ര നേരം വെട്ടാം? 1 ലിറ്റർ ഒന്നും വേണ്ട. ഫുള്ള് ഇപ്പോൾ ഈ പറമ്പ് ഫുള്ള് വെട്ടാനായിട്ട് 1 ലിറ്റർ വേണ്ട. അത്ര വേണ്ട അല്ലേ? അപ്പോൾ ലച്ചുവിന് ഇനിയും പുല്ല് വെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹം. ബ്രേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കാലെടുത്ത് കഴിഞ്ഞാൽ ഇത് വെട്ടാനോ ഈ സാധനം വലിച്ച് ഇങ്ങോട്ടേക്ക് ഇടുക. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ ഇടണം അല്ലേ? ഇല്ല, സിനിമ പറയുന്നവരെ. ആ ഫ്രണ്ട്സ് അതിസാഹസികമായി ലച്ചു ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഫ്രണ്ട്സ്, ലച്ചു ഓടിച്ചപ്പോൾ പെട്രോൾ തീർന്നത്. ലച്ചു എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എന്താണ് പറയാനുള്ളത്? ഹൗ വാസ് യുവർ എക്സ്പീരിയൻസ്? എക്സ്പീരിയൻസ് നല്ല. ഇവിടെ ഷൈച്ചേട്ടൻ പറയുന്ന രമ്യ ചേച്ചി ഇവിടെ കാർ ഓടിക്കുന്നതിന് മുന്നേ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ കിട്ടാൻ വേണ്ടി ചേച്ചി ഇതിലാണ് പഠിപ്പിച്ചതെന്ന്. അന്തോണിക്ക് കുഞ്ഞിലെ ഒരു ലംബോർഗിനി കിട്ടിയിട്ടുണ്ട്. അപ്പം ലംബോർഗിനിയിൽ പുല്ല് വെട്ടുന്നതിൻ്റെ ഇടയിൽ ഭയങ്കര കറക്കമാണ്. അന്തോണി ഒരു ഹായ് പറ. രാവിലെ എന്താ വിശേഷം? എന്തോ കഴിച്ചേ? കഞ്ഞിയാണോ രാവിലെ കഴിച്ചേ? നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനും ഒരു കിസ് കൊടുത്ത, ഒരു ഫ്ലൈയിങ് കിസ് കൊടു. ആ തന്നു. ഫ്രണ്ട്സ്, ഇതാണ് ഇതിൻ്റെ എൻജിൻ പാർട്ടൊക്കെ. ഒന്നുമില്ല, ജസ്റ്റ് ഒരു ജനറേറ്റർ പോലെ ഒരു എൻജിനും പിന്നെ പെട്രോൾ ഫില്ല് ചെയ്യുന്ന സ്ഥലവും പിന്നെ ഇതിൻ്റെ താഴെ ഒരു ബ്ലേഡ്. ഇതാണ് പുല്ല് വെട്ടുന്ന ആ ബ്ലേഡ്. ഇതിനകത്താണ് ബ്ലേഡും കാര്യങ്ങളും അതിൻ്റെ ബെൽറ്റും എല്ലാം. ഇവിടെ നമ്മുടെ പെട്രോൾ ടാങ്ക്. ഈ മെഷീൻ ഉണ്ടെങ്കിൽ മാത്രമേ പുല്ല് വെട്ടാൻ പറ്റുള്ളൂ. അത് വേറെ കൈ കൊണ്ട് വെട്ടും. ഇതിപ്പോൾ ഇത്ര സ്ഥലം ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ മെഷീൻ വേണം. വേറെ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി വെട്ടണുണ്ട്. ആ ഓക്കെ ഇല്ലേ, ഇത്ര സ്ഥലം ഉള്ളപ്പോഴത്തേക്ക് നമുക്ക് ട്രോളി പോലെ ഇരിക്കുന്നത് അല്ലേ ഒരു സാധനം. ആ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന്റെ സ്റ്റോറേജ് ഏരിയ കുറവാണ്. അപ്പോൾ അപ്പോൾ കൊണ്ടുപോയി കളയേണ്ടി വരും. ചെറിയ ഏരിയക്കൊക്കെ നോക്കിയാൽ. പിന്നെ ഇപ്പൊ റിമോട്ടിൽ വെട്ടുന്ന സാധനം ഉണ്ടെന്ന് ഓൺ ചെയ്തിട്ടാൽ മതി. ജസ്റ്റ് അത് തന്നെ ഇങ്ങനെ റോബോട്ടിക് ആയിട്ട് വെട്ടിക്കൊണ്ടായിരിക്കും. അത് തനിയെ വെട്ടിക്കോളും, നമ്മളൊന്നും ചെയ്യണ്ട. സോളാറിൽ തന്നെ ചാർജ് ചെയ്യണം. ചാർജ് തീരാറാകുമ്പോൾ തനിയെ പോയി ഡോക്കിൽ പോയി ചാർജ് ആയിക്കോളും. ശരി. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഒരു വീടൊക്കെ വാങ്ങുവാണെങ്കിൽ ഇതെല്ലാം നമുക്ക് വേണം അല്ലേ? ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം. സ്ഥലമുള്ള വീട് കാണിക്കുകയാണെങ്കിൽ ഇതൊക്കെ വേണ്ടി വരും.
അപ്പോൾ ഫ്രണ്ട്സ് ഇതെന്തായാലും ഓടിക്കാൻ നല്ല രസമുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് ബാലൻസ് കുറച്ച് നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റും. എന്ന് വെച്ചാൽ ഇവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും, ലേഡീസിനൊക്കെ കുറച്ചുകൂടെ പ്രാക്ടീസായി വന്നാൽ പെട്ടെന്ന് വെട്ടാമെന്ന് തോന്നുന്നു. ഫ്രണ്ട്സ് ഷൈജു ബ്രോ ഭയങ്കര എക്സ്പേർട്ടാണ്, ഭയങ്കര ഫാസ്റ്റായിട്ടാണ്. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ് ഇനിയിപ്പോൾ നമ്മൾ പുല്ല് കളയാൻ പോവാം. ഇതുവരെ വെട്ടിയ പുല്ല് അത് സ്റ്റോക്കായത് കളയാൻ പോവാം. ഇവരുടെ വീടിൻ്റെ ബാക്കിൽ വലിയൊരു ഏരിയയാണ്, ഇങ്ങനെ ഒത്തിരി പുല്ലൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഇവിടെയൊക്കെ വേണമെങ്കിൽ വെറുതെ വന്നിരിക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടെ ഫ്രണ്ട്സ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എല്ലാ വീടുകളും ഇങ്ങനെ ചെടികൾ വെച്ച് തന്നെയാണ് മതിലുണ്ടാക്കുന്നത്. ഇവിടെ അല്ലാത്ത സിമെൻറ്റ് വെച്ചുള്ള മതിൽ വളരെ കുറവാണ്. പിന്നെ പാറക്കല്ല് ചെറുതായിട്ട് കെട്ടിയിട്ട് ബാക്കി മുകളിലോട്ട് ചെടി അവർ വെക്കും. ചെറുതായിട്ട് പാറക്കല്ല് വെച്ച് കെട്ടിയിട്ട് മുകളിലോട്ട് ഇങ്ങനെ ചെടിയും വെക്കും. ഇത് കണ്ടോ, ഫെൻസിങ് ആണ്. എന്ന് വെച്ചാൽ നമ്മളെ മുള്ളുവേലി പോലെ ഇവിടെ ഈ കുതിരകളും പശുവൊന്നും ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഒരു ടൈപ്പ് കമ്പി വെച്ചിട്ടുള്ളൊരു ഫെൻസിങ് ആണ്. പിന്നെ ഇതിനകത്തുള്ളൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചിലപ്പോൾ അവരിങ്ങനെ ചെറിയൊരു ഷോക്കും കൊടുത്തിട്ടേക്കും. അപ്പം നമ്മളിങ്ങനെ തൊടുമ്പോഴത്തേക്കും അതിനകത്ത് ഈ മൃഗങ്ങൾക്ക് ചെറിയൊരു ടിക് എന്നും പറഞ്ഞൊരു ഷോക്ക് തരിപ്പ് വരും. അപ്പോൾ അതുകൊണ്ട് അത് ക്രോസ് ചെയ്ത് ഇവർ പോകത്തില്ല. അപ്പോൾ അങ്ങനെയാണ് ഇവർ ഈ പശുവിനെയും മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. വെറുതെ തുറന്നങ്ങ് വിട്ടേക്കത്തേ ഉള്ളൂ മേയാൻ വേണ്ടി. ഇഷ്ടം പോലെ പുല്ല് ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് അവരിങ്ങനെ ജീവിക്കും. പിന്നെ ഈ പുല്ലുകളിലുണ്ടോ ഇതുപോലെ ചെറിയ നല്ല പൂക്കളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഒരുപാട് ഇങ്ങനെ പുല്ലിൽ വന്നാലും ആ പുല്ലിൻ്റെ ഒരു ഭംഗി കിട്ടത്തില്ല. ശരിക്കും പുല്ല് ഭംഗിയാവുന്ന എപ്പോഴാന്ന് വെച്ചാൽ ഈ ഫുള്ള് വെട്ടി വൃത്തിയാക്കി ഇടുമ്പോഴാണ് ഭംഗിയാവുന്നത്. കാരണം ഒരു മാറ്റ് ഇട്ടേക്കുന്ന പോലെ തന്നെ, ഒരു ഗ്രീൻ മാറ്റ് പതച്ചേക്കുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഫ്രണ്ട്സ് ഇതാ വേറൊരു മെഷീൻ കൂടെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതെന്ത് വരുന്നു ഷൈജു ബ്രോ? ഹെഡ്ജ് ട്രിമ്മർ അല്ലേ? ഓക്കെ. ഈ സൈഡിലത്തെ ഹെഡ്ജുകൾ സൈഡിൽ ഈ മതിൽ പോലെ നിൽക്കുന്ന ആ ചെടിയൊക്കെ കട്ട് ചെയ്യാനുള്ള ഷേപ്പ് വരുത്താനുള്ള മെഷീനാണ്. അപ്പം ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കാണിക്കാൻ വേണ്ടി ഷൈജു ബ്രോ പോവുക. ഇതാണ് എൻ്റെ വാളല്ലേ ഈ. സോ പിന്നെ ഇതും പെട്രോൾ ആട്ടോ. ഇത് ഹോണ്ടയുടെ ചെറിയ എൻജിനാണ് വെച്ചേക്കുന്നത്. അന്തോണി എന്തൊക്കെയാണ് പിടിക്കുന്നത്? അന്തോണി സ്റ്റാർട്ട് ചെയ്യുന്ന ആള് ആണോ? സ്റ്റാർട്ട് ചെയ്തോടാ. ഇല്ല, ജനറേറ്റർ പോലെ അല്ലേ? ഇത് ഇവിടെ ഈ സാധനം ഞെക്കുമ്പോഴത്തേക്ക് അവിടെ പവറായിരിക്കും. ട്രിമ്മർ പോലെ അല്ലേ? ട്രിമ്മർ തന്നെ. അപ്പോൾ ഫ്രണ്ട്സ് ഇങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഡെമോ കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം ഓൾറെഡി ഷൈജു ബ്രോ ഇവിടെയൊക്കെ കട്ട് ചെയ്തു. നല്ല ഷേപ്പിലൊക്കെ ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഭയങ്കര ഡേഞ്ചറാ അല്ലേ സംഭവം? ഇത് ആരും അടുത്തൊന്നും പോയി നിൽക്കരുത് അല്ലേ? ഇതിൻ്റെ കട്ട് ചെയ്യുന്ന സമയം ഈ വണ്ണമുള്ള കൊമ്പ് വരെ വെട്ടു. ഇതിൻ്റെ അകത്ത് വരുന്ന ഈ വണ്ണം കണ്ടോ? ഇത്രയും വണ്ണമുള്ള കൊമ്പ് വരെ വെട്ടു ഇതിൽ. ഓക്കെ. നമുക്ക് ആംഗിൾ സെറ്റ് ചെയ്യാനുള്ള അങ്ങനെ പല രീതിയിലും വെട്ടാം അല്ലേ?
മേളിലൊക്കെ വെട്ടണമെന്നുണ്ടെങ്കിൽ. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഒരു വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു ഈ കിളിക്കൂട്. ഇത് ശരിക്കും നമ്മൾ വെറുതെ വാങ്ങി തൂക്കുന്ന കിളിക്കൂടാണ്. പക്ഷേ ഇപ്പോൾ ഇതിനകത്തൊരു കിളി വന്നു. അതൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് തൂക്കിയ സാധനമാണ്. 2 കൊല്ലം ഇത് തൂക്കി കിടക്കണേ. ഇപ്പോൾ കഴിഞ്ഞ മാസം മുതൽ നോക്കുമ്പോഴത്തേക്കും കിളി വരുന്നുണ്ട് അതിനകത്ത്. പിന്നെ ഞാൻ തുറന്നു നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് കൂട് കൂട്ടി മുട്ടയിട്ടിരിക്കുക. അപ്പോൾ ശരിക്കും ഇവിടെ ഇങ്ങനെ ഒരു കൂട് കണ്ടപ്പോഴത്തേക്കും കിളിക്കൊരു താല്പര്യം തോന്നിക്കാണും അല്ലേ? ഇത്രയും നല്ല വൃത്തിയായിട്ടുള്ളൊരു കൂട് കിട്ടിയപ്പോൾ. അപ്പോൾ പിന്നെ അകത്ത് എന്തായാലും കിളിയുണ്ട്, ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യണ്ട, കാരണം മുട്ട ഇട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം 3 മുട്ട ഉണ്ടല്ലേ? അവർ പുറത്തിറങ്ങി പോയ നേരത്തിന് ഞാൻ തുറന്നു നോക്കിയതാ. അപ്പോൾ ഷൈജു ബ്രോ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടല്ലേ? ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കിളി കയറുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ആ വീഡിയോ ഞാൻ ഇപ്പം നിങ്ങളെ കാണിക്കാം, കണ്ടു നോക്കാം എന്തായാലും. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് അയർലൻഡിലെ വീടുകളിലൊക്കെ പുല്ല് വെട്ടുന്നത്. അപ്പം ഷൈജു ബ്രോ ഇന്ന് പുല്ല് വെട്ടാൻ നേരം ഞങ്ങളെ ഇൻഫോം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റി. അപ്പോൾ താങ്ക്സ് ടു ഷൈജു ബ്രോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അയർലൻഡിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് പാമ്പില്ല. അപ്പം നമുക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങി നിൽക്കാനും രാത്രിയാണെങ്കിലും നമുക്ക് പേടിക്കേണ്ട. അതുപോലെ ഇങ്ങനെ പുല്ലുണ്ടായതുകൊണ്ട് ഇവിടെ ചെളിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. ഞാൻ ആദ്യം വന്നപ്പോഴത്തേക്ക് ഇവിടെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി വീട്ടിൻ്റെ പുറത്തൊക്കെ ഇറങ്ങി വീട്ടിലോട്ട് കയറുമ്പോൾ നമുക്ക് ഒരുപാട് ചെളിയൊക്കെ നമ്മുടെ കാലിലൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷേ ഇങ്ങനെ പുല്ല് വെച്ച് എല്ലായിടും ഇവരിങ്ങനെ ഇത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ എത്ര മഴ പെയ്താലും ഇവിടെ ചെളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു. ഇത് സമ്മർ ഡേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലോങ് ഡേ കിട്ടും. ഏകദേശം എത്ര മണിക്ക് ഇപ്പം നേരെ കിട്ടുന്നത്? ഒരു 10-10:30 ആവും. അപ്പം നമ്മൾ ഇവിടുത്തെ പറമ്പൊക്കെ പുല്ല് വെട്ടി ബാക്കി ഇനി കണ്ടിന്യൂ ചെയ്യാൻ പോവുക. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഈ വീഡിയോ നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ ഹെവി വ്ളോഗുകളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ ബൈ.